ഹരേ ക്ഷമത സൂമിന്റെ ലിങ്കിൽ ഒരിക്കലും കിട്ടാണ്ടാവാറില്ല. എനിക്കെല്ലാം സൂമിന്റെ ലിങ്കിലാണല്ലോ ആദ്യം തന്നെ. അതേ, അത് ആ സൂമിന്റെ ലിങ്കിലാണ് ഞാനൊക്കെ കയറുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. 12ാമത്തെ അധ്യായം മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ഹരേ കൃഷ്ണ രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗം അല്ലെ. 7 മുതൽ 12 വരെയുള്ളത് ഏത് യോഗത്തിലാ വരുന്നത്? ഭക്തിയോഗത്തിലാ വരുന്നത് അല്ലെ. 3 ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയുടെ നമ്മൾ 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അതില് ഭക്തിയോഗമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 12ാമത്തെ അധ്യായത്തില് ഭക്തിയോഗത്തെ കുറിച്ചാണ് 12ാമത്തെ അധ്യായത്തില് പറയുന്നത്. 11ാമത്തെ അധ്യായം ഇന്നലെ നമ്മൾ വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു അധ്യായമായിരുന്നു അല്ലെ. ഭഗവാന്റെ വിശ്വരൂപം നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലായി. എല്ലാ ദേവന്മാരും ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതായത് ഒരു വൃക്ഷത്തിന്റെ, ഒരു വലിയൊരു പടുകൂറ്റം വൃക്ഷത്തിന്റെ നമ്മൾ ഇലകളിലോ അല്ലെങ്കിൽ അതിന്റെ ശാഖകളിലോ ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം നമുക്കറിയാം, നമ്മ ആ വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് എല്ലായിടത്തേക്കും കിട്ടും. അതിന്റെ പോഷണം കിട്ടാനായിട്ട് വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി. ആ വേരാണ് എല്ലാ സ്ഥലത്തേക്കും അത് എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെയാണ് ഭഗവാനും ഭഗവാനിലിരിക്കുന്ന എല്ലാ ദേവീ ദേവതകാരെല്ലാവരും. കാരണം അപ്പൊ നമ്മൾ ആരെ ശരിക്കും സന്തോഷിപ്പിച്ചാൽ മതി? ഭഗവാനെ സന്തോഷിപ്പിച്ചാൽ മതി. അതെല്ലാവർക്കും കിട്ടും. നമ്മള് ഇലയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേരിന് കിട്ടുമോ? വൃക്ഷത്തിന്റെ അല്ലെ. പക്ഷെ വേരിൽ വെള്ളം ഒഴിച്ചാൽ വൃക്ഷത്തിന് മുഴുവൻ കിട്ടും. അതേപോലെയാണ് ഭഗവാനും മറ്റുള്ള ദേവന്മാരെല്ലാവരും. ശരിക്കും നമ്മളപ്പോ എന്ത് ചെയ്താൽ മതി? അതിന്റെ വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇനി നമ്മൾ അധ്യായം 12 ഭക്തിയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 12 ഭക്തിയോഗം. ഭഗവാൻ ശ്രീ അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്താം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തില് ഉചിതമായി ഏർപ്പെടുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനന്റെ അടുത്ത സംശയം അർജുനൻ ചോദിക്കാണ്, എല്ലാ സമയത്തും അങ്ങക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണോ? അങ്ങയുടെ ഭക്തി സേവനത്തില് ഏർപ്പെട്ടുകൊണ്ട് പോരുന്നവരാണോ? അല്ല പ്രത്യക്ഷത്തിലല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ. അവ്യക്ത ബ്രഹ്മം എന്ന് പറഞ്ഞാല് വ്യക്തമല്ലാത്ത, ഭഗവാന്റെ വ്യക്തമല്ലാത്ത ബ്രഹ്മം. നമ്മൾ പഠിച്ചില്ലേ? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ
മൂന്ന് ഭാവങ്ങളാണ് അതല്ലേ. ഭഗവാന് ബ്രഹ്മമായിട്ട്, അതായത് രൂപമില്ല എന്ന് ചിന്തിക്കുന്നവര്, അവരാണ് ഇത് ആ ബ്രഹ്മം എന്ന് പറയുന്നത്. ഭഗവാൻ ഒരു രൂപമില്ല, പ്രകാശ രൂപത്തിൽ പ്രകാശത്തിൽ ആരാധിക്കുന്ന, പ്രകാശമായി കണ്ട് ആരാധിക്കുന്ന. അപ്പൊ ആ പ്രകാശമാണോ, പ്രകാശത്തെ ഉപാസിക്കുന്നവരാണോ, അതോ ഭഗവാന് ഭക്തിപൂർവ്വം ഭഗവാന് സേവനം ചെയ്യുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ ഈ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അർജുനൻ ഭഗവാനെ ഏത് രൂപത്തിൽ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അർജുനൻ ഭഗവാൻ എങ്ങനെയാ ആരാധിക്കുന്നത്? പ്രത്യക്ഷ രൂപത്തിൽ, അതായത് ഭഗവാന് രൂപത്തിൽ അല്ലെ, അതായത് ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പോ അർജുനൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് കൂടി ആർക്കറിയണം? അർജുനനും അറിയണം. അതിനു കൂടിയിട്ട് അർജുനന്റെ നിലപാടും കറക്റ്റ് ആണോ എന്ന് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേത സമേയുക്തതമാമതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറയാണ്, എന്നെ വ്യക്തി രൂപത്തിൽ എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട്, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ വ്യക്തിയായിട്ട് എന്നിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ, എന്നിലെ അതീന്ദ്രിയമായ വിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠരായ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ വ്യക്തിയായി കണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്നാണ് ഭഗവാൻ അർജുനന് മറുപടി കൊടുത്തത്. അല്ലാണ്ട് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരല്ല, ആ പ്രകാശത്തെ ആരാധിക്കുന്നവരല്ല, എന്നെ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആ വ്യക്തി രൂപത്തിൽ എന്നെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഏതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിപാസതേ സർവത്രാഗമചിന്യം ച കുടസ്ഥാമജലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേന സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നാലും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച്, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാതെ, ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്യമായിട്ടുള്ള നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന സ്ഥിരമായിട്ടുള്ളതും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന് ആ വ്യക്തിശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്നവരിൽ തന്നെ എത്തുന്ന പറയുന്നത് അവരും അവസാനം എന്നിൽ തന്നെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ളവരും, അതായത് ഭഗവാന്റെ ആ വ്യക്തിശൂന്യ സങ്കല്പത്തെ, ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? എന്നെ തന്നെ പ്രാപിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നത് അവരും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു നമ്മളോട്, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത് അല്ലാത്തവരും, വ്യക്തിയല്ലാതെ ഭഗവാനെ പ്രകാശമായി കണ്ട് ആരാധിക്കുന്ന, ബ്രഹ്മമായി കണ്ട് ആരാധിക്കുന്നവരും ഒടുവിൽ എന്നിൽ തന്നെ പ്രാപിക്കും. അപ്പൊ അവര് എന്താണ്, കുറച്ചും കൂടി സമയം എടുക്കും, തിരിഞ്ഞു വളഞ്ഞിട്ടായിരിക്കും അവരവിടെ എത്തുന്നത്. മറ്റുള്ളവർക്ക് നേരിട്ട് എത്താൻ സാധിക്കും, പക്ഷെ ഇവര് കുറച്ച് സമയം എടുക്കും. ഒടുവിൽ അവർ എന്നെ തന്നെ പ്രാപിക്കുന്നവർ ഒടുവിൽ. അപ്പൊ സമയം എടുക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അവരും ഭഗവാനിൽ തന്നെ പ്രാപിക്കും എന്നാണ് പറയുന്നത്.
ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹികതിർദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോൾ പറയുന്നത് ആ ഭഗവാന്റെ പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. അപ്പൊ അവർക്ക് പുരോഗതിക്ക് പ്രയാസം കൂടും അവ്യക്തമായത്. കാരണം അവർക്ക് ആദ്യം തന്നെ എന്താണ്, അവർ ആദ്യം ആ പ്രകാശത്തെയാണ് ആരാധിക്കുന്നത്. ആ പ്രകാശത്തിൽ പോയിട്ടാണ് അവർ ലയിക്കുന്നത്. പിന്നെയും അവർ ആഗ്രഹിച്ചുമ്പോഴാണ് അവർക്ക് വീണ്ടും എന്ത് കിട്ടുന്നത്, വീണ്ടും അവരൊരു ജന്മമെടുത്ത് വീണ്ടും പരമാത്മാവിനെ കുറിച്ച് അറിയുന്നതും പിന്നെ ഭഗവാൻ സാക്ഷാത്കരിക്കാനൊക്കെ സാധിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്, സമയം പിടിക്കും, പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇപ്പൊ ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് എന്താണ്, ഇത് അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമായിരിക്കുമെന്നാണ് പറയുന്നത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായിട്ട് നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ തെരുവില് പല സ്ഥലത്തും എന്തുണ്ട്, തപാൽ പെട്ടികൾ ഉണ്ടാവും. ഈ തപാൽ പെട്ടികളില് നമ്മള് കത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് എവിടെ എത്തും, നമ്മൾ കൊടുത്ത അഡ്രസ് ഏതാണോ അവിടേക്ക് ആ കത്തുകൾ എത്തും. പക്ഷെ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായിട്ട് പ്രഖ്യാപിക്കാത്ത പെട്ടികൾ, അങ്ങനത്തേലാണ് നമ്മൾ അത് ഇട്ടതെങ്കിലോ നമുക്ക് ഈ പറഞ്ഞ കാര്യം നടക്കില്ല, അത് അവിടെ തന്നെ കിടക്കും. പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താൻ സാധിക്കില്ല. അതേപോലെ തന്നെ അംഗീകൃതം പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഭഗവാൻ ഒരു അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ആർക്കുണ്ട്, ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ് അർച്ചാ വിഗ്രഹങ്ങൾ. അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില്, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ എന്താ പറയാ പ്രാതിനിധ്യം വഹിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്, അപ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ. ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്, എന്താ പറയാ, മണ്ണ് കൊണ്ടാവാം, തടി കൊണ്ടാകാം, ലോഹം കൊണ്ടാകാം, എന്തുകൊണ്ട് വേണമെങ്കിലും ആകാം. നമുക്ക് കാണാൻ സാധിക്കുന്ന ഭൗതികമായ മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭഗവാന്റെ അവതാരമാണെന്ത്, ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ളതാണത്. ആ വിഗ്രഹങ്ങളിൽ സമർപ്പിക്കുന്നത് ആരിലേക്ക് കിട്ടും, കാരണം അത് ഭഗവാന്റെ അവതാരമാണെന്ന് പറഞ്ഞു. ഈ അർച്ചാ വിഗ്രഹങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും, ഭഗവാന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. കാരണം അത് ഭഗവാന്റെ അവതാരമാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യാനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോൾ പറയുന്നത്, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട്, സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് എന്നിൽ അചഞ്ചലമായി മനസ്സ് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ എന്ത് ചെയ്യും, ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അങ്ങനെയുള്ളവരെ ജനന മരണ സമുദ്രത്തിൽ നിന്ന് ഈ ഭഗവാൻ കരകയറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ വേണം, എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്
മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് മറികടത്തും, കരകയറ്റും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. ഈ പിക്ചറിൽ എന്താണ് നമുക്ക് പറയുന്നത്? ഇവിടെ കാണുന്നത് നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇതിലൊരു ഒരു വ്യക്തി, ഒരു മനുഷ്യൻ തൂങ്ങി കിടക്കുന്നുണ്ട്. 2 എലികളുണ്ട്, ഒരു തേനീച്ചര കൂടുണ്ട്. കാണുന്നുണ്ടോ? തേനീച്ച കൂടുണ്ട്. പിന്നെന്താണ്? താഴത്ത് കുളത്തില് സർപ്പങ്ങളുണ്ട് അല്ലെ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടെ കാണുന്നത്. അത് എന്തിനെ കുറിച്ചാണത് പറയുന്നത് എന്നാണ് നമുക്ക് നോക്കണം. ഇവിടെ പറഞ്ഞത് എന്താണ്? കഴിഞ്ഞ ശ്ലോകത്തില് മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ പറഞ്ഞ നമ്മളെ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഒരു വ്യക്തി ഈ മൃത്യു സംസാര സാഗരത്തിൽ എങ്ങനെയാണ് സ്വയം മാറുന്ന അല്ലെങ്കിൽ മുഴുകി കിടക്കുന്നതെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ തൂങ്ങിക്കിടക്കുന്ന വ്യക്തി അതാണ് ആര്? നമ്മൾ ജീവാത്മാക്കള്. ഈ തൂങ്ങിക്കിടക്കുന്നത് ആരാണ്? ജീവാത്മാക്കളാണ്. നമ്മളെ പോലുള്ള ജീവാത്മാക്കളാണ് എന്ത്? ആ തൂങ്ങി കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിന്റെ അവസ്ഥയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതില് ആ തൂങ്ങിക്കിടക്കുന്ന ആ മരത്തിന്റെ കൊമ്പുമേൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്തുണ്ട്? 2 എലികള്, ഒരു കറുത്തേം വെളുത്തേം എലികളെ കാണുന്നുണ്ട് അല്ലെ? 2 എലികളെ കാണുന്നില്ലേ? ഇത് കാണുന്നുണ്ട്. ഹരീഷ്ണ. അപ്പൊ ആ കറുത്ത വെളുത്ത എലികൾ എന്ന് പറഞ്ഞാൽ രാവും പകലും ആണത്. ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക അവര്, രാവും പകലും. അപ്പൊ ഓരോ ദിവസവും കഴിയും തോറും നമ്മുടെ ആയുസ്സിന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മരത്തിന്റെ കൊമ്പ് നമ്മൾ എന്താണ്? നമ്മൾ ആയുസ്സിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നിലവിലുള്ള ആയുസ്, കാരണം രാവും പകലാണ് എന്ത്? ആ കറുത്തേം വെളുത്തേം എലികൾ. അപ്പൊ ഓരോ ദിവസം ചെല്ലും തോറും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആന എന്ന് പറയുന്നത് ഫസ്റ്റ് ഈ മരം, ഈ മരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ജന്മത്തില് ഇപ്പൊ നമ്മള് ഒരു മിനിറ്റ്, ഈ വൃക്ഷം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ജന്മം, ഈ പ്രപഞ്ചത്തിലെ ഈ ജന്മമാണ് നമ്മുടെ ഈ വൃക്ഷം. ഈ ജന്മത്തിലെ കർമ്മഫലങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇനി ഈ മരം എന്ന് പറയുന്നതാണ് ഇവിടെ ഭൗതിക പ്രപഞ്ചം. ആന കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലമാണ്. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ആനയാണ്. ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് നമ്മള് ജീവാത്മാക്കള്. എലി എന്ന് പറഞ്ഞാല് കറുത്തും വെളുത്തുമായിട്ടുള്ള എലികള് നമ്മുടെ രാവും പകലും നമ്മുടെ ഓരോ ദിവസത്തിനും എന്താണ് കാർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ എന്താ പറയാ, നമ്മളെ ഓരോ ദിവസവും കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ ഓരോ വയസ്സ് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണത്, രാവും പകലും. പിന്നെ അവിടെ നമ്മൾ തേനീച്ചയെ കാണുന്നുണ്ട്. തേനീച്ചകള് മുകളില് തേനീച്ച കൂടുണ്ട്. അതിന്റെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ തേനിട്ടിട്ട് വീഴുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ തേനീച്ചകൾ എന്ന് പറഞ്ഞാല് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളെയാണ് എന്ത് പറയുന്നത്? തേനീച്ചകള്. ആ കൂട്ടിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തേനാണെങ്കിലോ നമ്മുടെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലം. തേനീച്ച ആണ് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലം. സുഖങ്ങളായിട്ടുള്ള കർമ്മഫലമാണ് എന്ത്? അതിന് ഇറ്റിറ്റ് വീഴുന്ന, വല്ലപ്പോഴും വീഴുന്ന ഒരു തേൻ തുള്ളി നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ ചെറിയതായിട്ട് ഒരു ഡ്രോപ്പ് ആയിട്ട്. ആ തേനിന് വേണ്ടിയിട്ട് നാക്ക് നീട്ടി കഷ്ടപ്പെട്ട് നിൽക്കാണ് ആര്? ഈ ജീവാത്മാവ്. വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട്, ആ തേനിന് വേണ്ടിയിട്ട് നാക്ക് നീട്ടി കെടുക്കാണ് ആര്? ഈ ജീവാത്മാവ്. ആ തേനാണ് നമ്മുടെ ലക്ഷ്യം. എന്താണ്? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖം, ആ തേൻ, അത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. താഴെ കുളത്തില് സർപ്പങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ അടുത്ത ജന്മം അല്ലെങ്കിൽ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല. അതേപോലെ തന്നെ മുകളിൽ ഇരുന്നിട്ട് നമ്മൾ തൂങ്ങിക്കെടുക്കുന്ന കൊമ്പ് നമ്മുടെ ആയുസ്സാണ്. അത് ഏത് സമയം വേണമെങ്കിലും പോകാം. കാരണം എലികൾ കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന പിടിച്ച് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അത് പിടിച്ച് കുലുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പൊ നമ്മൾ ഏത് സമയത്തും ആ താഴത്ത് കുളത്തിലേക്ക് വീഴാം, നമുക്ക് സംഭവിക്കാം. പക്ഷെ നമ്മൾ അതൊന്നും നോക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാണ്? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്,
അതിനു വേണ്ടിയിട്ട് നമ്മൾ അവിടെ കഷ്ടപ്പെട്ട് തൂങ്ങി പിടിച്ച് നാവ് നീട്ടി നിൽക്കാണ്. ആ തേനീച്ചകൾ നമ്മളെ കുത്തുന്നുണ്ട്. അത് ആ വേദനകളൊന്നും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ എന്താ നോക്കുന്നത്? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖം, അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തൊട്ടടുത്ത് ആരുണ്ട്? ഭഗവാൻ രഥത്തിൽ കൈ നീട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മള് ആ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എല്ലാത്തിനും രക്ഷ നേടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ മാത്രം നോക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? വല്ലപ്പോഴും കിട്ടുന്ന ആ തേനാണ് നമ്മുടെ ലക്ഷ്യം. നമ്മള് വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് ആരുടെ അവസ്ഥ? നമ്മുടെ മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഇത് എന്തില് പറയുന്നതാണെന്ന് വെച്ചാല്, ഒരു മിനിറ്റ്, മഹാഭാരതത്തില് മാതാജി സർപ്പങ്ങളെ എന്താ പറഞ്ഞത്? സർപ്പം എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത ജന്മം, മരണം, അതായത് പതനം, നമുക്ക് പതനം സംഭവിക്കും. നരകമാകാം, അതല്ലെങ്കിൽ നമ്മൾ അപകടം, അതായത് മരണം. ആ കുളത്തിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്തായി? മരണം സംഭവിച്ചു. ഒന്നുകിൽ സർപ്പം നമ്മളെ കടിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണു. അപ്പൊ അടുത്തൊരു ജന്മം നമുക്ക് മരണം കിട്ടാണല്ലോ. കാലമായിട്ടാണ് പറയുന്നത്. കാലമാകുന്ന സർപ്പം, അല്ലെങ്കിൽ നരകലോകത്തിലേക്കുള്ള പതനം, അതാണ് പറയുന്നത്. അപ്പോ ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ്? നമുക്ക് എത്രത്തിലുള്ള പ്രശ്നം വന്നാലും നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്, താൽക്കാലികമായിട്ടുള്ള ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പരമാത്മാവിനെ ശ്രദ്ധിക്കാതെ, ഭഗവാനെ ശ്രദ്ധിക്കാതെ നമ്മൾ ഇത് മാത്രം നോക്കി, ഈ തേനും കിട്ടുന്നത്, വല്ലപ്പോഴും കിട്ടുന്ന തേൻതുള്ളി നോക്കി എടുക്കാണ്. നമ്മളെ ദിവസങ്ങൾ കഴിഞ്ഞു പോണതോ, നമ്മുടെ ആയുസ് കുറഞ്ഞു പോകുന്നതോ, അല്ലെങ്കിൽ താഴത്ത് നമ്മളെ എന്താണ് മരണം കാത്തിരിക്കുന്നതോ ഒന്നും നമ്മൾ അറിയുന്നേ ഇല്ല. നമ്മൾ ആ സുഖത്തിൽ മാത്രം ശ്രദ്ധിച്ചു നിൽക്കാണ്. ഇതാണ് നമ്മളെ മനുഷ്യ ജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയണത്? മയ്യേ വാമന ആതസ്വ മയി ഭൂതിം നിവേശയ നിവാശിഷ്യസി മയ്യേവ അഥ ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച്, ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അല്ലെങ്കിൽ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ വാഴും, സംശയമില്ല. ഇനി അടുത്ത ശ്ലോകം തൊട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്, 8ാമത്തെ ശ്ലോകം തൊട്ട് എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഇനി നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോ ഇത്രയും പറഞ്ഞു അല്ലെ, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യം ഭക്തിയിലൂടെ എങ്ങനെ സേവിക്കാം, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഈ വരുന്ന 5 ശ്ലോകങ്ങളിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ഒന്നാമത്തെ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ ഇതിന്റെ ഓർഡർ പറയുന്നത്, ഈ 5 ശ്ലോകങ്ങളിലായിട്ട് 5 കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, പിന്നെ അതിനനുസരിച്ച് അതിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്നതായിട്ടുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്നാണ് ഒന്നാമത്തെ പറയുന്നത്. എങ്ങനെയാ ചെയ്യേണ്ടത്? ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം ജപിക്കുക. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേല് നൃത്തമാടും എന്നാണ് പറയുന്നത്. ഭക്തൻ കൃഷ്ണനായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കും. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? ഫസ്റ്റത്തെ പറയണത് നമ്മള് സ്വമേധയാ നമ്മൾ ചെയ്യുക. അതാണ് എന്ത് പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന് നമ്മള് സേവനം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ സ്വമേധയാ നമ്മൾ ചെയ്യുക. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ് ഒന്നാമത്തെ പറയുന്നത്, നമ്മൾ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ പറഞ്ഞത്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ പറഞ്ഞ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഭഗവാന്റെ നാമം ജപിക്കുക. ഇതൊക്കെ നമ്മൾ എന്തിൽ വരുന്നതാണ്? ഒന്നാമത്തേൽ പറഞ്ഞു.
ഇനി ഇത് ചെയ്യാൻ സാധിക്കില്ല, ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മള് സ്വമേധയാ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്, അതപ്പോ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്കാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്, അഥ ചിത്തം സമാധാത്തും നാശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇപ്പൊ ഫസ്റ്റത്തെ പറഞ്ഞത് വെച്ചാൽ നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു അല്ലെ. അതായത് അത് നമ്മൾ സ്വമേധയാ ചെയ്യുന്നതാണ്. അത് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ, ഒന്നാമത്തെ പറഞ്ഞ കാര്യം എല്ലാവർക്കും സാധിക്കില്ല, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? രണ്ടാമത്തെ കാര്യം പറയാണ് ഇവിടെ, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താൻ. രണ്ടാമത്തത്, അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമുക്ക് ഫസ്റ്റത്തെ നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുന്നു, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വമേധയാ ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? രണ്ടാമത്തെ മെത്തേഡ് നമ്മൾ എന്താണ്, നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുടെ സഹായം തേടാം. നമുക്ക് മനസ്സുറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പറഞ്ഞ നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ നമ്മളൊരു സഹായം തേടണം. അതായത് ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ആചാര്യൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി, അത് ആരാകാം, അവരുടെ സഹായത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. അപ്പൊ ഗുരു പറയുന്നതനുസരിച്ച് തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നിഷ്ഠകളെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഈ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ, നാമം ജപിക്കുന്നു, ഭഗവാന്റെ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, നാമം ജപിക്കുന്നു, പിന്നെ ഭാഗവതം ശ്രവിക്കുന്നു, അങ്ങനെ ഭഗവാന് സേവനം ചെയ്യുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ എങ്ങനെയാണ്? ഒരു വ്യക്തി, നമ്മൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് കൊണ്ട് നമ്മൾ അതൊക്കെ ആ നിബന്ധനകളും തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ. അപ്പൊ നമുക്ക് ഡെയിലി ഒരു ടൈം ടേബിൾ പോലെ നമ്മളൊരു വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുന്നത്. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു സ്വമേധയാ ചെയ്യാണ്, അത് പക്ഷെ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ രണ്ടാമത്തെ അത് ഉണ്ടാക്കിയെടുക്കാണ്. ഒരു ഗുരുവിന്റെ കീഴിൽ ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, നമ്മൾ രാവിലെ മംഗളാരതി അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ എഴുന്നേൽക്കുന്നു. നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മളെ നിയന്ത്രിക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി പറയുന്നത് കൊണ്ട് നമ്മളത് ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഭക്തിയിലേക്ക് വരാണ് ചെയ്യുന്നത്. ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തി കൊണ്ടുവരുന്നത്. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അത് നമ്മൾ സ്വമേധയാ ചെയ്യുന്നതല്ല, പക്ഷെ ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നു. പക്ഷെ അത് ചെയ്തു വരുമ്പോഴോ കുറച്ചെത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിന് രുചി വരും. നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതാണ് രണ്ടാമത്തെ മെത്തേഡ്. എന്നിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രണ്ടാമത്തത്. ഇനി ഇതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ, ഇതും എല്ലാവർക്കും ചെയ്യണമെന്നില്ല. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാൻ പറ്റണമെന്നില്ല, അതുപോലെ തന്നെ മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അതൊന്നും ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് മൂന്നാമത്തെ കാര്യം ഭഗവാൻ പറയാണ്. ഭക്തിരസായനം നമുക്ക് എങ്ങനെ ചെയ്യാം? മൂന്നാമത്തെ കാര്യം പറയുന്നത്, അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഇനി ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഈ എന്താ പറഞ്ഞത്, മൂന്നാമത് പറയാണ്, ഭക്തിയോഗത്തിന് വേണ്ടി നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ നിനക്ക് ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ മൂന്നാമത്തെ കാര്യം പറയാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെ സാധിക്കും? നിനക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ മെത്തേഡ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റത്തെ മെത്തേഡ് പറഞ്ഞത് നമ്മൾ സ്വമേധയാ ചെയ്യുക. നമ്മൾ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളെല്ലാം അനുസരിച്ച്, അതായത് നമ്മൾ സ്വമേധയാ ചെയ്യണം. നമുക്കത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് ആദ്യത്തെ പറയുന്നത്. അപ്പൊ നമ്മൾ ആരും പറയാതെ തന്നെ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുന്നു. അതായത് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടായിരിക്കും നമുക്കത് സംഭവിക്കുന്നത്. ഇപ്പൊ നാമം ജപിക്കാൻ തുടങ്ങുന്നു, ഭാഗവതം കേൾക്കുന്നു, ഭാഗവതം വായിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താനെ ചെയ്യുന്നു. രണ്ടാമത്തത്, നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഒരാളുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്യുന്നു. ആ വ്യക്തി പറയുന്നതനുസരിച്ച് നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ തത്വങ്ങൾ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് രണ്ടാമത്തത്.
ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലുള്ള കാര്യമാണ് മൂന്നാമത്തെ പറയുന്നത്. എന്ത് ചെയ്യണം? എനിക്കായി പ്രവർത്തിച്ചുകൊണ്ട് പരിപൂർണതയിലെത്താൻ സാധിക്കും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അതെങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത്? ഇപ്പൊ ഇവിടെ നമ്മള് ഒരു പേപ്പർ കട്ടിങ്, ടൈംസ് നാഷൻ എന്ന് പറഞ്ഞ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരു പേപ്പർ കട്ടിംഗ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇത് ഈ ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞാല് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഫോർഡ് മോട്ടോർ കമ്പനിയുടെ സ്ഥാപകൻ ഹെൻറി ഫോർഡിന്റെ കൊച്ചുമകനായിട്ടുള്ള ആൽഫ്രഡ് ഫോർഡിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആൽഫ്രഡ് ഫോർഡ് അദ്ദേഹം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനും കൂടിയാണ്. ഇസ്കോണിലെ ഒരു എന്താണ് പറയുന്നത്, ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു വ്യക്തിയാണ്. ശ്രീല പ്രഭുപാദരുടെ ഒരു ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശ്രീല പ്രഭുപാദിൽ നിന്നാണ് അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചത്. ഭക്തിമാർഗത്തിൽ വന്നതിന് ശേഷം ഇദ്ദേഹത്തിന്റെ പേര് അംബരീഷ് ദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഈ കാണുന്ന മയപ്പൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്കോണിന്റെ മെയിൻ ആയിട്ടുള്ള ടെമ്പിൾ ഉള്ള സ്ഥലമാണ്. അവിടെ ആ ക്ഷേത്രത്തിൽ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം, ആ ക്ഷേത്രത്തിന്റെ ക്ഷേത്രം പണിയാനായിട്ട് ഉള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ആരാണ്? ഇദ്ദേഹമാണ്. ഈ പറഞ്ഞ ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞ അംബരീഷ് ദാസ്, അദ്ദേഹത്തിന്റെ പേര് അംബരീഷ് ദാസ് എന്നാണ്. ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഇദ്ദേഹമാണ് ചെയ്തു കൊടുക്കുന്നത്, കുറെ സഹായം. അതായത് ഇദ്ദേഹത്തിന് എന്താണ് സമയം, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറെ നാമം ജപിക്കാനോ അതല്ലെങ്കിൽ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം അദ്ദേഹത്തിനില്ല. അല്ലെങ്കിൽ അത്തരത്തില് സാധിക്കുന്നേക്കാളും അദ്ദേഹം ചിന്തിക്കുന്ന എന്താണ്? അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ട്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് അദ്ദേഹം തോന്നി. അദ്ദേഹം അതിന് വേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ മൂന്നാമത്തെ കാര്യമാണ് എന്ത് പറയുന്നത്? ഏറ്റവും ഫസ്റ്റ് നമ്മൾ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായത് 1-ാം നമ്പറിൽ വരുന്നത് നമ്മൾ സ്വമേധയാ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നത്. നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊരു നിർദ്ദേശപ്രകാരം, ഒരു വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു വരുന്നത്. 2, അതും സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ അതിലാണ് എന്ത് വരുന്നത്? ഇങ്ങനെ വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഇവിടെ പറയുന്നത്, പറയുന്നുണ്ട് ഇവിടെ. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള സംഭാവനകൾ ചെയ്യുന്നതിന് അദ്ദേഹം കൊടുത്ത മറുപടി പറയുന്നത്, ഭൗതികമായിട്ട് ശരീരവും രോഗങ്ങളും താൽക്കാലികമാണ്. കാരണം ഭൗതികമായിട്ടാണ് ശരീരവും രോഗങ്ങളും, അത് താൽക്കാലികമാണ്. എന്നാൽ ആത്മീയമായ ജ്ഞാനം മനുഷ്യന്റെ ജീവിതത്തെയും ചിന്താഗതികളെയും മാറ്റിമറിക്കും. അത് മനുഷ്യനെ കൂടുതൽ ദയാലുക്കളും സ്വാർത്ഥത ഇല്ലാത്തവരുമാക്കി മാറ്റും. ആത്മീയ ജ്ഞാനം ഉണ്ടായാൽ പിന്നീട് സമൂഹത്തിൽ വലിയ ആശുപത്രികളുടെ ആവശ്യത്തിന്റെ പോലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്താണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അതാണ് മൂന്നാമത്തെ പറയുന്നത്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ മൂന്നാമത്തെ പറഞ്ഞത്, നമുക്ക് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടുള്ള താല്പര്യം വളർത്തിയെടുക്കാം. ഓഫീസ് ക്ഷേത്രം ഒക്കെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. എന്തിനുള്ളത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. ഇത്തരത്തിലുള്ള പ്രവർത്തിക്കാനുള്ള മേഖലകള് പലതരത്തിലുണ്ട്. നമുക്ക് ഇത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കാം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനസ്സായുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായമാകും. അപ്പൊ ഇങ്ങനെ നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള സേവനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട്, ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണതയിലെത്താനും നമുക്ക് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ കാര്യമാണ് ഈ പറയുന്നത്. മൂന്നാമത്തെ. ഇനി അടുത്തത് 4-മത്തെ എന്താ പറയുന്നത്? അഥൈതാഥപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. ഇതും നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, ഈ 4-മത് പറയുന്നത്, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുക. കർമ്മഫലങ്ങളെ ത്യജിച്ച് ആത്മസ്ഥിതനാവാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മള് കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ത്യജിക്കാനാ പറയുന്നത്. അതെങ്ങനെയാ ചെയ്യുന്നത്? കർമ്മഫലങ്ങൾ ത്യജിക്കുക എന്ന് പറഞ്ഞാല്,
നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മളിപ്പോ വീട്ടിലായാലും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യാം. സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇപ്പൊ ആശുപത്രികള്, അതല്ലെങ്കിൽ എന്താ പറയാ, അനാഥാലയങ്ങള്, അങ്ങനത്തെ സാമൂഹ്യമായിട്ടോ സാമുദായികമായിട്ടോ രാജ്യസേവനമായിട്ടോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാം. അത് അങ്ങനെ ചെയ്യുന്ന പ്രവർത്തികൾ അതും നമുക്ക് എന്തിൽ വരും? അതായത് കൃഷ്ണാവബോധത്തില് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആശുപത്രികൾക്ക്, സാമൂഹിക സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്ക് ദാനം ചെയ്യാം. അവിടെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ഇതും ഏതിൽ വരും? അപ്പൊ നാലാമത്തെ രീതിയിലാണ് പറയുന്നത്. നാലാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത് അത്തരത്തില് നമുക്ക് പ്രവർത്തിക്കാനാണ്. അപ്പൊ നമ്മള് കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യാണ്? സാമൂഹ്യ സേവനത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ രാജ്യസേവനത്തിന് അല്ലെങ്കിൽ സാമൂഹിക സേവനത്തിന്, സാമുദായിക സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്തു വരുമ്പോ പതുക്കെ പതുക്കെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് വരുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരാണ്? ശുദ്ധി, നമ്മളെ ഓട്ടോമാറ്റിക്കലി പരിശുദ്ധി വന്ന് നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇതാണ് നാലാമത്തെ മെത്തേഡ്. ഇനി ഇതും പറ്റില്ലെങ്കിലോ അഞ്ചാമത്തെ മെത്തേഡ് പറയാണ്. അഞ്ചാമത് പറയുന്നത് ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ശാന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, ഇപ്പൊ ഈ പറഞ്ഞ 4 കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലെങ്കിൽ അഞ്ചാമത്തെ കാര്യം എന്താ പറയണത്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനം നേടുമ്പോ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്തിൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ 4 കാര്യം പറ്റില്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ ശ്രമിക്കാം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുമ്പോ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് മനഃശാന്തി കിട്ടാനും ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് സാധിക്കും. കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കാം. ഇവിടെ 5 കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ് തന്നെ നമ്മൾ സ്വമേധയാ ചെയ്യുക. ഭഗവാനെ സ്വമേധയാ തന്നെ ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാനെ സേവനം ചെയ്യുന്നതും ഒക്കെയാണത് ഒന്നാമത്തെ പറയുന്നത്. അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി ആ ഗുരു പറയുന്നതനുസരിച്ച് നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ, നാമം ജപിക്കുന്നു, ഭാഗവതം ശ്രവിക്കുന്നു, ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു. പക്ഷെ ഒരു വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വമേധയാ ചെയ്യുന്ന ഒന്നാമത്തത്, അതിനേക്കാളും കുറച്ച് കുറഞ്ഞത് രണ്ടാമത്തത്, ഒരു ഗുരു പറയുന്നതനുസരിച്ച് അതിനനുസരിച്ച് ചെയ്തു പോകുന്നത്. ഇനി ഇതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് വേണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക വെച്ചാൽ അമ്പലങ്ങൾ പണിയാൻ സഹായിക്കുക, പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ, ആ പുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ സഹായിക്കുക, പിന്നെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മള് സ്ഥലം മേടിക്കാൻ അല്ലെങ്കിൽ ഓഫീസ് പണിയാൻ, കെട്ടിടങ്ങൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞത്. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നാലാമത്തെ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലം, കർമ്മഫലം എന്ത് ചെയ്യണം? കർമ്മഫലത്തിനെ ത്യജിക്കുക. അതായത് കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുക? സാമൂഹ്യ സേവനങ്ങൾക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും എന്തുണ്ടാവണമെന്നില്ല? ഭക്തിയോടുകൂടി ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഭഗവാനിലുള്ള വിശ്വാസം, ഭക്തി അതിനോടുകൂടി എല്ലാവർക്കും ചെയ്യാൻ സാധിക്കണില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള ആശുപത്രികളിൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സാമൂഹ്യ സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു, രാജ്യസേവനം ചെയ്തു കൊടുക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പതുക്കെ പതുക്കെ, പക്ഷെ ഇതിനൊക്കെ സമയമെടുക്കും എന്ന് മാത്രം. പക്ഷെ പതുക്കെ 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 അവർക്ക് എന്ത് സാധിക്കും? മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതാണ് നാലാമത്തെ മെത്തേഡ് പറഞ്ഞത്. ഇനി അതും ചെയ്യാൻ പറ്റാത്തവരോട് എന്ത് പറഞ്ഞു? അഞ്ചാമത്തെ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാതെ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാ. ജ്ഞാനത്തിലൂടെ നമുക്ക് ധ്യാനത്തിലേക്ക് കടക്കാൻ സാധിക്കും. ധ്യാനത്തിലൂടെ നമുക്ക് പരമാത്മാവിനെ ധ്യാനിച്ച് സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ 5 കാര്യങ്ങളാണ് ഇവിടെ ഭക്തി, എങ്ങനെയൊക്കെ ഭക്തി ചെയ്യാം എന്ന് പറയുന്ന കാര്യങ്ങൾ 5 എണ്ണാണ് നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തന്നത്. മനസ്സിലായി? പറഞ്ഞ 5 കാര്യങ്ങള് ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിനുള്ള ഉത്തരാണ്. എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു തന്നത്. ഈ 5 കാര്യങ്ങൾ ക്ലിയർ ആയോ ഇതെല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അടുത്തത്, ഇനി ആരാണ് ഭക്തൻ?
എങ്ങനെയുള്ള വ്യക്തിയാണ് ഭക്തൻ എന്നാണ് ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ നമുക്കിപ്പോ ഭക്തി എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി ഭക്തൻ ആരാണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ് അടുത്ത ശ്ലോകങ്ങൾ മുതൽ. എന്താ പറയണത്? അത്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാതാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോഭൂതിർ യോ മത് ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായി നിയന്ത്രിതാത്മാവായി മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ മാത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. സർവ്വജീവാത്മാക്കൾക്കും സുഹൃത്തായിരിക്കും. ഒന്നിനും അവകാശബോധം ഉണ്ടാവില്ല. എല്ലാം ഭഗവാന്റെ ആണെന്നുള്ളൊരു ബോധമായിരിക്കും. നമ്മുടേതായിട്ട് ഒന്നുമില്ല. അങ്ങനെ ഒരു ബോധമായിരിക്കും. മിഥ്യാഹങ്കാരമില്ല. താനാണ് എല്ലാം തന്നിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ഭാവം ഉണ്ടാവില്ല. സുഖദുഃഖങ്ങൾ സമനിലയോടെ കാണാം. ക്ഷമാശാലിയാവാ. സദാ സംതൃപ്തനായിട്ടിരിക്കുക. ഇനിയും വേണം എന്നുള്ള ആഗ്രഹം ഇല്ലാതെ നിയന്ത്രിതാത്മാവായിട്ട് മനസ്സിനെയും ബുദ്ധിയെയും ഭഗവാനിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഉള്ളിരിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. പിന്നെന്താ പറയുന്നത്? യസ്മൻ നോദിജതേ ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷാപയോദേഗിർ മുക്തോ യാസചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുന്നില്ല ഒരാളെ കൊണ്ട്, പിന്നെ മറ്റുള്ളവർക്ക് അസ്വസ്ഥനാകുന്നില്ല ഒരാളെ കൊണ്ട്, സമദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അതായത് മറ്റുള്ളവർക്ക് അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, അസ്വസ്ഥനാകുന്നില്ല ആരും. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണ് ഭക്തൻ എന്ന് പറയുന്നത്. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധനായവൻ, നിപുണനായവൻ, ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണയുള്ള കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എങ്ങനെയാണ്? വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠാവ്യഥ ഇതൊന്നും ഇല്ലാത്തവൻ, പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് നമ്മൾ ഈ പറയുന്നത് മുഴുവനും. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി പറയുന്നത് യോന ഹൃഷ്യതി ന ദ്വേഷ്ടി നാശോ ജതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും ത്യജിച്ചവനായിട്ടുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവൻ, സന്തോഷിക്കുന്നില്ല സന്തോഷം വന്ന, ദേഷ്യം വന്ന ദേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളും അശുഭങ്ങളും ഒക്കെ ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്ന ഭക്തൻ. പിന്നെ അടുത്തതിൽ പറയണത് എന്താണ്? സമശത്രൗച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനീകേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനം അപമാനം, ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങള്, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനായിട്ട് മൗനിയായിട്ട് ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായിട്ട് ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ശത്രുക്കളെയും മിത്രങ്ങളെയും സമഭാവനയോടെ കാണാം. ഒരാള് മാനിച്ചാലും അപമാനിച്ചാലും, ശീതം ഉഷ്ണവും സുഖവും ദുഃഖവും ആദരവും അനാദരവും യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെയെല്ലാം ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിട്ടുള്ള മൗനിയായിട്ടുള്ള
ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ടുള്ള ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനും അങ്ങനെ ഉള്ളവരായ നാം എന്ത് പറയാം? അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, ഈ ഭക്തിയുടെ സേവനം എങ്ങനെയാണെന്ന് പറയണത്? നാശരഹിതമാണെന്ന് പറയണത്. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവന മാർഗം. അത് പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. ആ ഭക്തിയുടെ സേവനം പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് നമ്മൾ പറഞ്ഞത് മെയിൻ ആയിട്ട് 2 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. നമ്മൾ ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, ഭക്തിയുടെ സേവനം നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യാം, പിന്നെ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കും, അത് രണ്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറഞ്ഞത്. 8 തൊട്ട് 8, 9, 10, 11, 12 ശ്ലോകങ്ങളിൽ നമുക്ക് എങ്ങനെയൊക്കെ ഭക്തി ചെയ്യാം, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. 5 തരത്തിൽ പറഞ്ഞു അല്ലെ. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഏറ്റവും ഫസ്റ്റ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടത്. അങ്ങനെ ഓരോരോ സ്റ്റേജ് കഴിയും തോറും അത് കുറഞ്ഞു വരുന്നു. അങ്ങനെ അപ്പൊ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞതാണ് ഏറ്റവും ചെറുത്. പിന്നെ അങ്ങനെ മേലേക്ക് പോകുന്തോറും അതിന്റെ കൂടുതൽ ഫലം എന്ന് പറയാം നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള ശ്ലോകങ്ങളിൽ ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടതെന്നാണ് പറഞ്ഞത്. പിന്നെ ഭഗവാൻ പറഞ്ഞു ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ വ്യക്തി അല്ലാതെ ആരാധിക്കുന്നവരും ഒടുവിൽ ഭഗവാനിൽ തന്നെ എത്തിച്ചേരും. പക്ഷെ അതെന്താണ്? കുറച്ച്